ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് 2020 PS6 XPLUSE 200 എക്സോസ്റ്റ് വെച്ചിരിക്കുകയാണ്. അതും ഗ്രീസോക്സിൻ്റെ എക്സോസ്റ്റ്. അപ്പോൾ നമുക്ക് വണ്ടി കാണാം. ഓക്കെ, ഇതാണ് ഗ്രീസോക്സിൻ്റെ എക്സോസ്റ്റ് സെറ്റ് ചെയ്തിരിക്കുകയാണ് വണ്ടിയിൽ. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് കേട്ട് നോക്കാം ആദ്യം തന്നെ. അപ്പോൾ നമുക്ക് നോർമൽ മാറ്റി ഗ്രീസോക്സിൻ്റെ പെർഫോമൻസ് എക്സോസ്റ്റ് XPLUSE 200 സെറ്റ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ സൗണ്ടും എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഈ ഇരിക്കുന്ന എക്സോസ്റ്റ് അത് അഴിച്ചു മാറ്റണം. നമുക്കത് അഴിച്ചു മാറ്റി എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം.